നമസ്കാരം വണക്കം അസ്സലാമു അലൈക്കും വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ സ്ലിപ്പർ ക്ലച്ച് വ്ളോഗ്സ്. ഇതൊരു പുതിയ ആംഗിളാണ്, ഇന്നൊരു പുതിയൊരു എക്സ്പീരിയൻസ് ആണ്. നമ്മളിന്ന് MIയുടെ 2 പ്രോഡക്റ്റ്സ് അൺബോക്സ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഒരു അൺബോക്സിങ് വീഡിയോ ആണിത്. ഒരു പുതിയ സെറ്റപ്പും കാര്യങ്ങളൊക്കെയാണ്. സെറ്റപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചും കൂടി നമ്മുടെ ഉണ്ടായിരുന്ന സാധനങ്ങൾ കുറച്ചും കൂടി മോഡിഫൈ ചെയ്ത് ഇപ്പോൾ ഒരു അൺബോക്സിങ്ങിന് പറ്റിയ രീതിയിലേക്ക് ചേഞ്ച് ചെയ്തേക്കാനാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം അല്ലേ. അപ്പോൾ ഇതാണ് അൺബോക്സ് ചെയ്യാനുള്ള പ്രോഡക്റ്റ്. എൻ്റെ MI എന്നുള്ള ഫസ്റ്റ് പർച്ചേസാണ്. വന്നു, സാനിറ്റൈസൊക്കെ ചെയ്തു. ബാംഗ്ലൂരിൽ നിന്നാണ് ഐറ്റം വരുന്നത്. സാനിറ്റൈസൊക്കെ ചെയ്തിട്ടുണ്ട്. നമുക്കിനി ഇന്നത്തെ 2 പ്രോഡക്റ്റ്സാണുള്ളത്. അൺബോക്സിങ്ങിലേക്ക് കിടക്കാം അല്ലേ. ഓട്ടെ, ഇപ്പോൾ 2 പ്രോഡക്റ്റ്സാണ് നമുക്കുള്ളത്. ഒന്ന് MIയുടെ സ്മാർട്ട് ബൾബാണ്. വേറൊന്ന് എന്ന് പറയുന്നത് എല്ലാ റൈഡേഴ്സിനും അല്ലെങ്കിൽ സൈക്ലിസ്റ്റുകൾക്കും അല്ലെങ്കിൽ എല്ലാ ആൾക്കാർക്കും വളരെ ഹെൽപ്ഫുള്ളായിട്ടുള്ള MIയുടെ കംപ്രസറാണ്, പോർട്ടബിൾ കംപ്രസർ. അപ്പോൾ ഈ 2 പ്രോഡക്റ്റ്സാണ് നമ്മൾക്കിന്ന് അൺബോക്സ് ചെയ്യാനുള്ളത്. MIയുടെ സ്മാർട്ട് ബൾബും MIയുടെ കംപ്രസറും. ആദ്യം സ്മാർട്ട് ബൾബ് നമുക്ക് അൺബോക്സ് ചെയ്യാം. ഇവനൊന്ന് മാറിക്കട്ടെ. പാക്കേജിങ്ങൊക്കെ ഭയങ്കര പ്രീമിയം പാക്കേജിങ് ആണ്. നമുക്ക് നല്ല ടഫായിട്ടുള്ളൊരു ബോക്സിലാണ് വന്നിരിക്കുന്നത്. നമുക്ക് നേരെ ഇതിൻ്റെ സീലൊന്ന് പൊട്ടിക്കാം. തുറന്നു കഴിയുമ്പോഴേക്കും നമുക്കിവിടെ ഈ ബൾബ് കാണാം. കാലി, വേറെ ഒന്നുമില്ല. ബൾബ് മാത്രമേ ഉള്ളൂ. പെട്ടിയിൽ വേറെ ഒന്നുമില്ല. യൂസർ മാനുവലോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതിനകത്ത് വേറെ ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഇതിനകത്ത് 999 ആണ് കൊടുത്തേക്കുന്നത്. ബട്ട് MI സ്റ്റോറിൽ ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 799 ആണ്. ബൾബ് നല്ല ഹെവിയാണ് കേട്ടോ. വേറെ ഇതിനകത്ത് വേറെ കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. ബൾബ് എടുക്കാം. യെസ്, ഇതാണ് ബൾബ്. നല്ല ഹെവിയാണ് കേട്ടോ ബൾബ്. നമ്മുടെ സാധാരണ ബൾബ് പോലെ ഒന്നുമല്ല. LED ബൾബാണ്. കളർ ഓപ്ഷൻസും കാര്യങ്ങളും ഉള്ളതാണ്. ഇതുണ്ടോ, ഇതാണ് ആ ബൾബ്. വൈറ്റ് ആയതുകൊണ്ട് സൈഡിൽ നിന്ന് ലൈറ്റ് അടിക്കുന്നതുകൊണ്ട് അത്ര ഒരു ബ്രൈറ്റ്നെസ് കിട്ടുന്നുണ്ടോ എന്ന് എനിക്കറിഞ്ഞു. പക്ഷേ കറക്റ്റായിട്ട് കാണുന്നുണ്ടോ എന്ന് എനിക്കറിഞ്ഞൂടാ. ബട്ട് ഇതാണ് ബൾബ്. നമുക്കിതൊന്ന് എൻ്റെ കണക്ട് ചെയ്യാം. കണക്ട് ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഇവരൊന്ന് സൈഡിലോട്ടിരിക്കട്ടെ. അടുത്തതെന്നാണത് നമ്മുടെ MIയുടെ പോർട്ടബിൾ കംപ്രസറാണ്. ഇതിനകത്തും കാര്യമായ ഡീറ്റെയിൽസോ കാര്യങ്ങളോ യൂസർ മാനുവലോ പുറത്തൊന്നുമില്ല. പ്രൈസാണെങ്കിലും ഇതിനകത്ത് 3499 എന്നാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. കാണുന്നുണ്ടോ? 3499 എന്നാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. ബട്ട് ഇതിൻ്റെ കോസ്റ്റ് വരുന്നത് ഏകദേശം ഓൺലൈനാണെങ്കിൽ 2499 ആണ് ഇതിൻ്റെ കോസ്റ്റ് വരുന്നത്. അപ്പോൾ നമുക്ക് അൺബോക്സ് ചെയ്യാം. സെയിം സീലൊന്ന് പൊട്ടിച്ചേക്കാം. ഈ പാക്കേജ് നമുക്ക് പുറത്തോട്ട് എടുക്കാം. ആദ്യം തന്നെ ചാർജർ, പിന്നെ ഒരു പൗച്ച്, കാലി, മെഷീൻ. ഇത് ഇവിടെ നിന്ന് തുറന്നു വരുമ്പോഴേക്കും ഇവിടെ ഡിസ്പ്ലേ ഓൺ ആകും. അതാണ് കണ്ടോ, ഡിസ്പ്ലേ ഓൺ ആകും. പിന്നെന്താ ഇതിനകത്തുള്ളത്? പിന്നെ ഇതിൻ്റെ ഒരു യൂസർ മാനുവൽ. പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല. കാലി. ഇനി വേറെ എന്തെങ്കിലും കണക്റ്റേഴ്സോ കാര്യങ്ങളോ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യാം. കണക്റ്റേഴ്സും കാര്യങ്ങളും ഒന്നും ഇല്ല. ഇതിനകത്താണെങ്കിലും ഇതിനകത്തൊരു കണക്ടറുണ്ട്. ഇതൊരു MIയുടെ പൗച്ചാണ്. ഇത് സ്റ്റോർ ചെയ്യാനായിട്ട് നല്ല ക്വാളിറ്റിയുള്ള നല്ല തിക്ക് മെറ്റീരിയലാണ്.
ഇതിനകത്ത് സ്റ്റോർ ചെയ്യാൻ പറ്റുന്നത്. ഇതിനകത്ത് തന്നെ നമ്മളുടെ ആക്സസറീസ് നമ്മുടെ നീഡിൽസും അല്ലെങ്കിൽ വാൽവ്സും വെക്കാനായിട്ടുള്ളൊരു കമ്പാർട്ട്മെൻറ്റും ഇതിനകത്തുണ്ട്. ഇനി ആക്ച്വൽ പ്രോഡക്റ്റ് നമുക്ക് സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇതൊന്ന് തുറന്ന് നോക്കാം ഇതിനകത്ത് എന്താ ഉള്ളത് എന്നുള്ളത്. ഓക്കെ, USB A to USB നോർമൽ ടൈപ്പാണ്, C അല്ല, നമ്മുടെ സാധാ അഡാപ്റ്ററാണ്, A ആണ്. C ആണെന്നാണ് ഞാൻ വിചാരിച്ചത്, പക്ഷേ C ടൈപ്പ് ചാർജർ അല്ല. പിന്നെ നമ്മളുടെ ഒരു അഡാപ്റ്റർ, ടയറിനകത്തേക്ക് കൊടുക്കാനായിട്ടുള്ള ഒരു അഡാപ്റ്റർ, പിന്നെ ബോളൊക്കെ ഇൻഫ്ലേറ്റ് ചെയ്യാനായിട്ടുള്ള ഒരു അഡാപ്റ്റർ. അങ്ങനെ മൊത്തം 2 അഡാപ്റ്റേഴ്സും ഒരു ചാർജറും ഒരു പൗച്ച് പിന്നെ ആക്ച്വൽ പ്രോഡക്റ്റ്. ഇത്രയാണ് നമ്മൾക്ക് ഇതിനകത്ത് വരുന്നത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് സൈഡിലോട്ട് മാറ്റി വെച്ചിട്ട് നമുക്ക് ഈ പ്രോഡക്റ്റ് ഒന്ന് നോക്കാം. സംഭവം കൊള്ളാം, നല്ല ഹെവിയാണ്, നമുക്കത് ഫീൽ ചെയ്യാം. പിന്നെ ബാക്കിലായിട്ട് ഇവിടെയാണ് ഇതിൻ്റെ ചാർജിങ് പോർട്ട് വരുന്നത്. ഇത് തുറന്നു കഴിഞ്ഞാൽ ഇവിടെ ചാർജിങ് പോർട്ട് കാണാം, ഉണ്ടോ? ഇവിടെയാണ് ചാർജിങ് പോർട്ടും കാര്യങ്ങളും വരുന്നത്. പിന്നെ ഇത് ഓൺ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഊരിക്കഴിയുമ്പോൾ ഇവിടെ ഡിസ്പ്ലേ വരും, കണ്ടോ? ഇങ്ങനെയാണ് ഇതിനകത്ത് ഡിസ്പ്ലേ വരുന്നത്. നമുക്ക് PSI ഒക്കെ ഇവിടെ പ്ലസ് മൈനസ് ഉണ്ട്, പ്ലസ് മൈനസ്. ഇത് ഡിസ്പ്ലേ ലൈറ്റ് കത്താൻ ടോർച്ച് ഉണ്ടാവും. രാത്രിയൊക്കെ നമുക്ക് എന്തെങ്കിലും വർക്ക് ഉണ്ടെങ്കിൽ നമുക്ക് വർക്ക് ചെയ്യാനായിട്ട് ടോർച്ച് ഉണ്ട്. പിന്നെ ഓക്കെ, ഈ ഇവിടെ സൈഡിൽ കാണുന്ന ഈ ഒരു ബട്ടൺ എന്ന് പറയുന്നത്, ഈ ഒരു ബട്ടൺ മോഡ് ചേഞ്ച് ചെയ്യാനാണ്. അപ്പോൾ ഇതിപ്പോൾ ജസ്റ്റ് എത്ര PSI എന്നുള്ളതാണ്. പിന്നെ ഇത് സൈക്കിളിൻ്റെ ആണ്, 45 PSI ഓൾറെഡി അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഇത് സ്കൂട്ടറിൻ്റെ ആണ്, 2.4 ബാർ അവിടെ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് കാറിൻ്റെ ആണ്, 2.5 ബാർ ഓൾറെഡി പ്രീസെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ബോളിൻ്റെ ആണ്, ബോളിനും ഇവിടെ ഓൾറെഡി 0 ആണ് ചെയ്ത് വെച്ചേക്കുന്നത്. പ്രത്യേകിച്ച് അതിന് വാല്യൂ ഒന്നും കൊടുത്തിട്ടില്ല, അത് നമുക്ക് സെറ്റ് ചെയ്യാവുന്നതാണ്. ഇത് തിരിച്ച് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ചാർജ് ഓഫ് ആവും. ഇത് പുറത്തോട്ട് എടുക്കുമ്പോഴാണ് ഇത് ഓൺ ആവുന്നത്. തിരിച്ച് ഇതിനകത്ത് വെച്ച് കഴിഞ്ഞാൽ തിരിച്ച് ഓഫാകും. എന്ത് വർക്ക് ചെയ്യണമെങ്കിലും ഇത് ഊരണം. ഈവൺ ഇഫ് ടോർച്ച് വർക്ക് ചെയ്യണമെങ്കിലും ഇത് ഊരിയാലേ ആ ടോർച്ച് വർക്ക് ചെയ്യത്തുള്ളൂ. ടോർച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര വലിയൊരു LED ലൈറ്റ് ഒന്നുമില്ല, ഒരു ചെറിയ LED ലൈറ്റാണ്. നമുക്ക് കാണാൻ സാധിക്കേണ്ടതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇവിടെ ഒരു ചെറിയൊരു LED ലൈറ്റാണ് കത്തുന്നത്, അതാണ് ടോർച്ചായിട്ട് വർക്ക് ചെയ്യുന്നത്. സൈഡിലൊക്കെ എയർ വെൻസും ആ ഹീറ്റ് പോകാനായിട്ടുള്ള വെൻസും ഒരു ഹോൾസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. താഴെയാണെങ്കിലും വേറെ റബ്ബർ ഗ്രിപ്പിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല. ബട്ട് സോളിഡ് ബിൽഡാണ്, അല്ലെങ്കിൽ സോളിഡ് ബിൽഡാണ്, ഫൈബറാണ്. പിന്നെ ഇത് റബ്ബർ ട്യൂബാണ്. കൊള്ളാം, ഓവറോൾ സാധനം കൊള്ളാം. ബൾബ് ഒന്ന് ഫിറ്റ് ചെയ്ത് നോക്കാം. അതിന് മുമ്പ് നമ്മളുടെ ഈ ഒരു ആപ്പ് ഒന്ന് ഡൗൺലോഡ് ചെയ്തിട്ട് ഫിറ്റ് ചെയ്തിട്ട് കാണിച്ചു തരാം. ഓക്കെ, ചെയ്യാനായിട്ട് നമുക്ക് MIയുടെ ഒരു ആപ്പ് ഉണ്ട്, ഷയോമി ഹോം എന്നാണ് അതിൻ്റെ പേര്. ഷയോമി ഹോം നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാം. അങ്ങനെ നമ്മുടെ ബൾബൊക്കെ ഫുൾ സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. നമ്മൾ സിറിയിൽ കാണുന്നുണ്ടോ? സിറിയിൽ കംപ്ലീറ്റ് ഓട്ടോമേഷൻ എല്ലാം കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഹേ സിറി, ടേൺ ഓഫ് മൈ ബൾബ്. Hey Siri, turn on my bulb. Okay, done. Change color. Okay, done. Change color. Okay, done. അങ്ങനെയാണ് നമ്മളുടെ MI ബൾബും വർക്ക് ചെയ്യുന്നത്. കൗതുകം തോന്നി വാങ്ങിച്ചാണ്. ഭയങ്കര യൂസ്ഫുള്ളാണോ അങ്ങനെയൊന്നുമില്ല. നമുക്ക് പിന്നെ ടൈമൊക്കെ സെറ്റ് ചെയ്യാം. ഒരു കൗതുകം തോന്നി വാങ്ങി, അത്രേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ തന്നെയായിരുന്നു ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഡോണ്ട് ഫോർഗെറ്റ് ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ടു മൈ യൂട്യൂബ് ചാനൽ സ്ലിപ്പർ ക്ലച്ച് വ്ളോഗ്സ്. സബ്സ്ക്രൈബ് ചെയ്യുന്നത് സൈഡിലുള്ള ബെല്ലൈക്കൺ അമർത്തിക്കോ. ബെല്ലൈക്കൺ അമർത്തിയിട്ട് പേഴ്സണലൈസിൽ നിന്നും ഓളിലോട്ട് മാറ്റിക്കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോയുടെ അപ്ഡേറ്റും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതൊക്കെ പറഞ്ഞുകൊണ്ട് ദിസ് ഈസ് യുവർ സ്ലിപ്പർ ക്ലച്ച് സൈനിങ് ഓഫ്. ബൈ, സ്റ്റേ ഹോം, സ്റ്റേ സേഫ്. Switch color to. I didn't catch that. Change color to. Here's what I found.